and welcome back to my channel The Creation. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കൈൻ മാസ്റ്ററിൽ നമ്മൾ ഗ്രീൻ സ്ക്രീൻ ആകട്ടെ ബ്ലൂ സ്ക്രീൻ ആകട്ടെ ഇതിനൊക്കെയുള്ള തുണിയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ പുറകൊക്കെ പലതാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഓപ്ഷനാണ് ക്രോമാക്കി. അപ്പോൾ ഈ ഒരു ക്രോമാക്കി പലപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അത്ര നല്ല പെർഫെക്റ്റിലായിട്ടൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതെല്ലാം ഞാൻ സോൾവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്കുള്ള പ്രോബ്ലം എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ ബോഡിയിൽ ഒക്കെ ആ ഒരു ഗ്രീൻ സ്ക്രീനും ബ്ലൂ സ്ക്രീനും ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇവിടെയൊക്കെ ഒരു ബ്ലൂ ആവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയൊരു പുറകിലുള്ള ആ ഒരു തുണി ഗ്രീന് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഞാനൊരു ബാക്ക്ഗ്രൗണ്ട് വേണ്ടിയിട്ട് സ്റ്റുഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് ആക്കി. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ചെറുതായിട്ടൊരു ഗ്രീനിൻ്റെ ഇത് വന്നിരിക്കുന്നു. അതാണ് ഇന്നത്തെ വീഡിയോ കൂടി ഞാൻ സോൾവ് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് എല്ലാവർക്കും. അപ്പോൾ ഇതിനൊക്കെയുള്ള ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. ഈ ഒരു ബെല്ലൈക്കോണും കൂടി തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്ത് ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കൈൻ മാസ്റ്റർ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ റേഷ്യോ ഒക്കെ ഒന്ന് സെലക്ട് ചെയ്ത് അകത്തോട്ട് കയറുക. അകത്തോട്ട് കയറിയിട്ട് നിങ്ങൾ ചാനലിൽ മീഡിയെന്ന് നിങ്ങൾക്ക് വേണ്ട ആ ഒരു വീഡിയോ ഒന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ വീഡിയോയിൽ ഇവിടെ ഞാൻ സർക്കിൾ ചെയ്ത് കാണിച്ചു ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് ഓപ്ഷൻ, ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അടിയിലോട്ട് വന്നിട്ട് ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ ഏതെങ്കിലും ഒരു കളർ സെലക്ട് ചെയ്യുക. ഏതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് ഇഷ്ടമുള്ള നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്ത് ഒരു കളർ സെലക്ട് ചെയ്യുക. ശേഷം ആ ഒരു കളറിൻ്റെ അടിയിൽ കാണിക്കുന്ന ക്ലിക്ക് ചെയ്തിട്ട് മേളിലായിട്ട് ഞാനിപ്പോൾ ഒന്ന് സർക്കിൾ ചെയ്ത് കാണിക്കാം. ഈ ഒരു കളറിൻ്റെ സൈൻ കണ്ടോ, ആ ഒരു കളറിൻ്റെ സൈൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ട കളർ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ വേണ്ട കളറല്ല, നിങ്ങൾ പുറകിൽ തുണി വിരിക്കുന്നത് ബ്ലൂ ആണെങ്കിൽ ബ്ലൂ വിരിക്കുക സെലക്ട് ചെയ്യുക, ഗ്രീൻ ആണെങ്കിൽ ഗ്രീൻ. ഞാനിപ്പോൾ സെലക്ട് ചെയ്യുന്നത് ഇവിടെ ഗ്രീനാണ്. ഓക്കെ, ഞാനിവിടെ ഗ്രീൻ അല്ലെങ്കിൽ ബ്ലൂ സെലക്ട് ചെയ്യുക. ഓക്കെ, ഗ്രീൻ സെലക്ട് ചെയ്തു. ശേഷം ഞാനിപ്പോൾ ആ ഒരു ഗ്രീൻ ഒന്ന് മാറ്റി ഇച്ചിരി കൂടി ഡീപ്പ് ഗ്രീൻ വെച്ചിരിക്കുവാണ്. ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു സൈൻ ചെറിയൊരു സൈൻ കാണാൻ സാധിക്കും. ആ ഒരു സൈൻ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് നിങ്ങൾ ഇച്ചിരി ഒന്ന് മൂവ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇവിടെ ആയിട്ടുള്ളൊരു ഐക്കൺ കാണാൻ സാധിക്കും. അതിൻ്റെ പേരാണ് ലെയർ എന്നൊരു ഐക്കൺ. ആ ഒരു ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ആ ഒരു ലെയർ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ കിടന്ന മീഡിയ എന്ന ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങളുടെ വീഡിയോ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ആ ഒരു വീഡിയോ ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനൊരു വീഡിയോ ലെയറാക്കി സെലക്ട് ചെയ്തു. ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് പറയും ഇവിടെ ആയിട്ട് ക്രോപ്പിംഗ് കുറച്ച് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ വേണമെങ്കിൽ ക്രോപ്പിങ്ങിൻ്റെ ഓപ്ഷനൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. വേണമെങ്കിൽ നിങ്ങൾക്കത് ക്രോപ്പ് ചെയ്യാം, പക്ഷേ ഞാനിവിടെ ക്രോപ്പ് ചെയ്യുന്നില്ല. ഇപ്പോൾ ക്രോപ്പിങ്ങിൻ്റെ ഓപ്ഷനും കാണിക്കും. ആ ഒരു ഓപ്ഷനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബിഗിനേഴ്സിന് വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത് മെയിനായിട്ട്. ശേഷം നിങ്ങൾക്ക് ക്രോപ്പ് ചെയ്യേണ്ട ഒരു രീതിയിൽ ക്രോപ്പ് ചെയ്യുക. ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഐക്കൺ കാണിച്ചു തരാം. ഈ ഒരു ഐക്കൺ കണ്ടു, ഈ ഒരു ഐക്കൺ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഒരു സ്പ്ലിറ്റ് സ്ക്രീൻ എന്ന് പറഞ്ഞൊരു ഇതാണ് അതിൻ്റെ പേരെന്ന് പറയുന്നത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു അപ്പുറത്ത് കാണുന്ന ഏറ്റവും ഫസ്റ്റായിട്ട് കാണുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ഒരു കൈൻ മാസ്റ്ററിൻ്റെ അടിയിൽ കാണുന്ന ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ആയിട്ട് ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. കുറേ ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ആയിട്ട് കുറച്ച് സ്ക്രോൾ ചെയ്ത് അടിയിലോട്ട് പോകുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നതാണ് ക്രോമാക്കി. ആ ഒരു ഇതിൻ്റെ അത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്യുക. എനേബിൾ ചെയ്യുമ്പോൾ തന്നെ ഇതേ കണക്ക് വരുമായിരിക്കും. നിങ്ങളുടെ ഒരു ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അത് വരുന്നതായിരിക്കും. ഓഫാക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സൂമൊക്കെ ഉണ്ട്, ഈ രീതി വരുന്നതായിരിക്കും. വേണമെങ്കിൽ സ്പ്ലിറ്റ് സ്ക്രീൻ ഒക്കെ വെച്ചിട്ട് ഇച്ചിരി സൂമാക്കിയൊക്കെ കൊടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു സൂമാണ് ആക്കി കൊടുക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് ഒരു ഗ്രീൻ ആയിട്ടുണ്ട്. ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അഡ്ജസ്റ്റ് ചെയ്യുന്ന ഇച്ചിരി സമയം എടുക്കും. ഞാനത് കാണിക്കുന്നുണ്ട്. ശേഷം ഷോ മാസ്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ആയിട്ട് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഓണാക്കി വെക്കുന്ന എനിക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം നല്ല ഈ ഒരു സമയത്തൊക്കെ നല്ല ഉപകാരമാണ് ഈ ഷോ മാസ്ക്. അത് ഓണാക്കുന്ന സമയത്ത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഉപയോഗിച്ചിട്ട് നിങ്ങൾ നല്ല പോലെ ഒന്ന് പെർഫെക്റ്റ് ആക്കി എടുക്കുക. ഇപ്പോൾ ഞാൻ ഷോ മാസ്ക് ഓഫാക്കി. ഇപ്പോൾ ഷോ മാസ്ക് ഓണാക്കി വെച്ചാൽ ഇതേ കണക്ക് ഞാൻ കാണിച്ചു തരാം. ഷോ മാസ്ക് എവിടെ ആണിരിക്കുന്നത്.
ഷോ മാസ്ക് നമ്മളല്ലാത്ത സമയത്തൊക്കെ ഈ ഒരു അത്ര നന്നായിട്ട് തോന്നിയിട്ടില്ല എനിക്ക്. ഈ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു സമയത്തൊക്കെയാണ് എനിക്ക് ഷോ മാസ്ക് ഉപകാരമായിട്ടുള്ളത് എന്ന് പറയുന്നത്. ഓക്കെ, ഞാനിവിടെ സ്പ്ലിറ്റ് സാധനം എടുത്ത് ഇച്ചിരിയും കൂടി സൂമാക്കി കൊടുക്കുവാണ്. ശേഷം ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുക. ശേഷം ഓക്കെ, ഇപ്പോൾ എല്ലാം കറക്റ്റായിട്ടുണ്ട്. ശേഷം ക്രോമാക്കി ഇച്ചിരി കൂടി നന്നായിട്ട് ഇതാ കൊള്ളാമെന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നിങ്ങൾ എത്ര സമയം എടുത്ത് ചെയ്യുന്നു അത്രയും നന്നായിട്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. കാരണം നമ്മൾ കുറച്ച് സമയം എടുക്കും ഈ ഒരു ഇത് ചെയ്യാനാണെങ്കിൽ. നല്ല പെർഫെക്റ്റ് ആയിട്ട് എത്രയും കിട്ടുന്നതാണ്. ഒരു എക്സ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഞാനിത് കറക്റ്റാക്കി എഡിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ക്രോമാക്കിയൊക്കെ. ഇതിന് ശേഷം ജസ്റ്റ് ഒന്ന് എക്സ്പോർട്ട് ചെയ്യുക. എക്സ്പോർട്ട് ചെയ്യുന്നത് ഞാനിവിടെ കാണിക്കുന്നില്ല, കുറച്ച് സമയം എടുക്കുന്നുണ്ട്, അത് ഞാൻ കാണിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഞാനിവിടെ എക്സ്പോർട്ട് ആക്കിയിട്ടുണ്ട്. ഇതിന് ശേഷം നിങ്ങൾ ഒന്നും കൂടി പ്ലസ് ഐക്കൺ പിടിച്ച് കയറുക. ഇതിന് ശേഷം നിങ്ങൾ ചാനലിൽ നിന്ന് മീഡിയ സെലക്ട് ചെയ്യുക. ഇതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു ഗ്രീൻ സ്ക്രീനിൻ്റെ ഇത് പുറകിൽ കൊണ്ടുവെക്കുക. ആ ഒരു കൈയുടെ പുറകെ ഏത് ബാക്ക്ഗ്രൗണ്ടാണോ വേണ്ടത് അത് കൊണ്ടുവെക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കറുപ്പ് ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തിട്ടേ ഉള്ളൂ. ശേഷം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തു. ശേഷം ഇവിടെ ആയിട്ട് ലെയറിൻ്റെ കാണാം. എന്നിട്ട് ഈ ഒരു എക്സ്പോർട്ട് ചെയ്ത ഒരു ഓപ്ഷനും കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഗ്രീൻ സ്ക്രീൻ സെലക്ട് ചെയ്യുക. ശേഷം ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു സ്പ്ലിറ്റിൻ്റെയൊക്കെ സ്ലൈം കാണാൻ സാധിക്കും. ഓക്കെ, ഞാനിപ്പോൾ ഒരു സൈനിൽ പിടിച്ച് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഫുള്ളാക്കണമെങ്കിൽ ഫുള്ളാക്കാം. ഓക്കെ, ഇതിന് ശേഷം ഈ ഒരു വീഡിയോ ഒന്നും കൂടി ക്ലിക്ക് ചെയ്യുക. കുറച്ച് സ്ക്രോൾ ചെയ്ത് അടിയിലോട്ട് പോകുമ്പോൾ വരുന്ന ഓപ്ഷനാണ് ക്രോമാക്കി. ഇപ്പോൾ ക്രോമാക്കി ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇവിടെ ഫുള്ള് ബ്ലാക്ക്. അതിന് ശേഷം നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയ ഷഡോ ഉള്ളതുകൊണ്ട്, നമ്മുടെ കൈയുടെ ഷഡോ ഉള്ളതുകൊണ്ട് ഒരു നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇരുന്ന് കുറച്ചൊരു സമയമൊക്കെ എടുത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക. ഷോ മാസ്ക് ഓണാക്കി നിങ്ങൾക്കൊന്ന് നോക്കാവുന്നതാണ്. കാരണം നല്ല രീതിയിൽ കിട്ടുമെന്ന്. ഷോ മാസ്ക് ഓണാക്കിയിട്ട് അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഷോ മാസ്ക് ഓഫാക്കിയിട്ട് ഈ ഒരു രീതി നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുവാണ്. കുറച്ച് സമയം ഇരുന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ഞാനൊന്ന് പ്ലേ ചെയ്ത് കാണിക്കാം ഒരു ഇത് പെർഫെക്ഷൻ എത്ര ഉണ്ടെന്ന്. നമ്മൾ നേരത്തെ ചെയ്തതിനെക്കാട്ടി നമ്മൾ സാധാ ഒരു ഗ്രീൻ സ്ക്രീൻ വെച്ച് ചെയ്യുന്നതിനെക്കാട്ടി പെർഫെക്റ്റോടെ ഈ ഒരു ഇതിൻ്റെ അകത്ത് കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ തുണിയുണ്ട് നേരിട്ട് കിട്ടാതെ. ഇതാണ് നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ അകത്ത് 2 ടിപ്പ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ തുണി വിരിക്കുമ്പോൾ ആ ഒരു ഗ്രീൻ സ്ക്രീൻ ഒരു തുണി സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നിങ്ങൾ തുണി ചുരുക്കൊന്നും കാണാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ പുറകിൽ അതേ കണക്കുള്ള ചുളിവ് ആ ഒരു തുണിയിലൊക്കെ ചുളിവൊന്നും കാണാൻ പാടില്ല. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരയ്ക്കും ബൈ.